السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه ومن والاه وبعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ മുഹറം മാസത്തിൻ്റെ ഏറെ പവിത്രമായ ഒരു ദിവസമാണ് ആഷുറാ അഥവാ മുഹറം പത്ത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെ ശനിയാഴ്ച മുഹറം പത്താണ്, ആഷുറാന്റെ ദിവസമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിവസം പ്രത്യേകം നോമ്പ് അനുഷ്ഠിക്കുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രബലമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ അത് നമുക്ക് കാണാനുമാവും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മുഹറം പത്തിൻ്റെ അന്ന് അഥവാ നാളെ നോമ്പെടുക്കുന്നയാളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് ഈ സുവർണാവസരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന് ആമുഖമായി തന്നെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുജരന്മാരിൽ റുബയ്യ ബിൻത് മുഅവ്വിദ് എന്ന് പറയുന്ന ഒരു സഹാബി വനിതയുണ്ട്. അവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരിയിൽ കാണാൻ സാധിക്കും. ആ ഹദീസിൽ അവർ പറയുന്നത്, ഒരു മുഹറം പത്തിന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ അൻസാറുകളുടെ വീടുകളിലേക്ക്, മദീനയിലെ പ്രവാചകന്റെ വീടിന് ചുറ്റും താമസിക്കുന്ന അൻസാറുകളിലേക്ക് പ്രഭാത നേരത്ത് പ്രവാചകർ ഒരാളെ പറഞ്ഞയച്ചു. അവരോട് പറഞ്ഞു, എല്ലാവരും ഇന്ന് നോമ്പെടുക്കണമെന്ന് പ്രവാചകന്റെ നിർദ്ദേശം വന്നിരിക്കുന്നുവെന്ന്. നോമ്പ് ആദ്യമേ എടുത്തവർ അത് പൂർത്തിയാക്കുക, ഇല്ലാത്തവർ ആ സമയം തൊട്ട് വൈകുന്നേരം വരെ നോമ്പെടുക്കുക എന്ന് പ്രവാചകൻ ഗൗരവത്തോടെ തന്നെ അവരെ ഓർമ്മപ്പെടുത്തിയത്രേ. പിന്നീട് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി വനിത പറയുന്നത്, പിന്നീടുള്ള എല്ലാ മുഹറം പത്തിനും ഞങ്ങൾ എല്ലാവരും, പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ന് വെച്ചാൽ കുട്ടികൾ ഉൾപ്പെടെ, നോമ്പിന്റെ ഗൗരവവും കാര്യവും ഒന്നും മനസ്സിലാക്കാത്ത കുട്ടികളെ ഉൾപ്പെടെ മുഹറം പത്തിന് ഞങ്ങൾ നോമ്പെടുപ്പിക്കാറുണ്ടായിരുന്നു. അവര് പള്ളിയിലേക്ക് രക്ഷിതാക്കളോടൊപ്പം പോവാറുമുണ്ടായിരുന്നു കുട്ടികൾ. എന്നിട്ട് കുട്ടികളെ പള്ളിയിൽ കളി വിനോദങ്ങളിൽ, ചുറ്റുപാടുകളിൽ കളി വിനോദങ്ങളിൽ ഏർപ്പെടുത്തി അവർക്ക് കളിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളും മറ്റും നിർമ്മിച്ചു കൊടുത്ത് ഭക്ഷണത്തിൻ്റെ ശ്രദ്ധയിൽ നിന്ന് അവരെ തിരിച്ചു കളയുകയും അങ്ങനെ വൈകുന്നേരം വരെ നോമ്പ് പൂർത്തിയാക്കാൻ അവർക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യാറുണ്ടായിരുന്നു. കുട്ടികൾ കരയുമ്പോൾ ഈ കളിപ്പാട്ടങ്ങൾ നൽകി അവരെ അതിൽ വ്യാപൃതരാക്കുമായിരുന്നു എന്നും ഹദീസിൽ കാണുന്നു. ഇതൊക്കെ നമ്മോട് പറയുന്നത് ഈ ദിവസത്തെ നോമ്പിൻ്റെ പ്രാധാന്യമാണ്, മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ പ്രാധാന്യമാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന്. അതുകൊണ്ട് ഈ നോമ്പ് നാം വളരെ ഗൗരവത്തോടെ പരിഗണിക്കുക. ആ ദിവസം നാം നോമ്പെടുത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് തുറന്നു പറയുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടായിരുന്ന ഒരു നോമ്പാണ് മുഹറം പത്തിൻ്റെ നോമ്പ്. ഇമാം സുഹ്രി അവർകള് റമദാനിൽ ചില സമയങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നോമ്പെടുക്കാറുണ്ടായിരുന്നില്ല, യാത്രക്കാരന് നോമ്പിൽ ഇളവുണ്ടല്ലോ. പിന്നീട് അദ്ദേഹത്തോടു കൂടെ യാത്ര ചെയ്തപ്പോൾ ഒരനുജരൻ, ഒരു ശിഷ്യൻ ചോദിച്ചു, അത്രേ അന്ന് മുഹറം പത്തായിരുന്നു, അന്ന് അദ്ദേഹം നോമ്പെടുത്തു, യാത്രയിലും നോമ്പെടുത്തു. ശിഷ്യൻ ചോദിച്ചു, താങ്കൾ റമദാനിൽ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നോമ്പെടുക്കാതിരിക്കാറുണ്ട്, ഇത് മുഹറം പത്തിന് യാത്രയിലായിരിക്കുമ്പോഴും അങ്ങ് നോമ്പെടുക്കുന്നുവല്ലോ എന്ന്. സുഹ്രി ഇമാം കൊടുത്ത മറുപടി, റമദാനിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു എനിക്ക് അവസരം തന്നിട്ടുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും യാത്രക്കാരനായാൽ അല്ലെങ്കിൽ രോഗമുള്ളവനായാൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഹർ, പിന്നീടത് വീട്ടാൻ അവസരമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുഹറത്തിലെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അതിന് അത്തരം ഒരു അവസരം പിന്നീട് വരാനില്ലല്ലോ എന്ന് ഇമാം സുഹ്രി തങ്ങൾ പറഞ്ഞതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ നോമ്പ് ഇന്ന് രാത്രി നമ്മൾ നിയ്യത്ത് വെക്കുക. നാളത്തെ മുഹറം പത്തിൻ്റെ നോമ്പ്, ആഷുറാന്റെ നോമ്പ് അള്ളാഹു തആലക്ക് വേണ്ടി നോറ്റുകിട്ടുവാൻ ഞാൻ കരുതി. നമ്മുടെ മദ്ഹബിലെ അഭിപ്രായങ്ങൾ പ്രകാരം ഈ നോമ്പിനോടുകൂടെ തന്നെ നമുക്ക് ഖളാ ഉള്ള റമദാനിലെ നോമ്പുകൾ ഖളാ ഉള്ളവർക്ക് അത് വിട്ടുവാനും അവസരമാണ്. രണ്ട് പ്രതിഫലവും ഒന്നിച്ച് അള്ളാഹു നൽകുകയും ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.